പരുമലപ്പള്ളിയിൽ പെരുന്നാളു കൂടാൻ പള്ളിയിൽ പെരുന്നാള് കൂടാനും ചെട്ടികുളങ്ങര ഭരണിക്ക് കൂടാൻ. പവി കെയർടേക്കർ ദിലീപേട്ടൻ്റെ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രങ്ങളിലൊന്നും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനോഹരമായൊരു ഫീൽ ഗുഡ് മൂവി. ഫാമിലിയോടൊപ്പം ചിരിച്ച് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു മനോഹരമായൊരു ലവ് സ്റ്റോറി. പിന്നീട് ഈ ചിത്രത്തിലൊരു പാട്ടെഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായ ഒരാളാണ്. പാട്ടിങ്ങനെയായിരുന്നു: പരുമലപ്പള്ളിയിൽ പെരുന്നാളു കൂടാൻ ചെട്ടിക്കുളങ്ങര ഭരണിക്കു തിരുനാളുകൂടാൻ ഇക്കൊല്ലം കണ്ടില്ലേ ഇതുവരെ കണ്ടില്ലേ കായംകുളങ്കാരിക്ലാരേ കായംകുളങ്കാരിക്ലാരേ. തേരുകൾ ഉരുളുന്ന വഴിയരികിൽ നമ്മൾ തോളോടൊരുമ്മി നടന്നില്ലേ, അന്തിയാവോളമാരാരും അറിയാതെ ഉള്ളിലാനന്ദം കൈമാറി നിന്നില്ലേ, നെഞ്ചിൽ തീ വെട്ടിക്കൊണ്ടു നാം നിന്നില്ലേ. തകതകതാനമേളം മുറുകും നാട്ടിൽ കുത്തിയോട്ടം വെക്കും നാട്ടിൽ കുതിരമുട്ടിൽ കഞ്ഞി കുടിക്കാൻ നീയും വന്നില്ലേ നീയും വന്നില്ലേ. നിന്റെ കരിമിഴീതളിൽ കടലലയിൽ കണ്ടു ഒരു കുംഭപ്പരണീതൻ മേളം, അതിലാർപ്പോ വിളീതൻ്റെ താളം. ഇങ്ങനെ പോകുന്നതായിരുന്നു ഈ ഒരു പാട്ടെന്ന് പറയുന്നത്. ബട്ട് അത് പടത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു: പരുമല പള്ളിയിൽ പെരുന്നാള് കൂടാനും ചെട്ടികുളങ്ങര ഭരണിക്ക് കൂടാനും ഇതുവരെ വന്നില്ല ഇതുവരെ കണ്ടില്ല കായംകുളങ്കാരിക്ലാരേ കായംകുളങ്കാരിക്ലാരേ. എന്താ അർത്ഥം? പക്ഷെ പടം റിലീസായി രണ്ടാമത്തെ ഡേ തന്നെ ഞാൻ പടം കണ്ടു. അതിലെങ്ങുമേ വിശ്വകുമാർ VC എന്ന എൻ്റെ ഒരു പേര് ഞാൻ കണ്ടതേയില്ല. അതായത് എൻ്റെ പേര് അതിനകത്തിലില്ല. ലിറിക്സ് എഴുതിയവരുടെ കൂട്ടത്തിലും കണ്ടില്ല. നന്ദി താങ്ക്സ് എന്ന സെക്ഷനിലും എൻ്റെ പേര് കണ്ടില്ല. ഈ പടത്തിൻ്റെ ഷൂട്ട് തുടങ്ങിയ അന്ന് മുതൽ ഇതിൻ്റെ ഓരോ അപ്ഡേറ്റുകളും കാത്തിരിക്കുകയായിരുന്നു, തിയേറ്ററിൽ എൻ്റെ പേരൊന്ന് എഴുതി കാണിക്കുന്ന കാണാനായിട്ട്. അത് സംഭവിക്കാത്തതിൽ ചെറിയ വിഷമമുണ്ട്. ദിലീപേട്ടനെ ഞാൻ ഒരിക്കലും ഇതിനു വേണ്ടി കുറ്റം പറയില്ല. കാരണം അദ്ദേഹം ഒന്നും അറിഞ്ഞുപോലും കാണത്തില്ലായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് പ്രൊഡക്ഷൻ ഇതിനുവേണ്ടി എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന തുക വളരെ കൃത്യമായിട്ട് എനിക്ക് തന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഈ പേര് വരാത്തതെന്ന് എനിക്കറിയില്ല. 4 വരിയെ ഇതിൽ വന്നിട്ടുള്ളൂ എങ്കിലും അത് ഈ സിനിമയുടെ ഭാഗം തന്നെയാണല്ലോ. ചിലപ്പോൾ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ അകത്തും പുറത്തും ഉണ്ടായിരുന്ന സിനിമയിൽ ഈ പ്രഗത്ഭനല്ലാത്ത എൻ്റെ പേര് ഇതിൽ പേര് കുറിച്ചവർ മറന്നുപോയിട്ടുണ്ടായിരിക്കാം. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കുകയുണ്ടായി, ഈ പടം കണ്ടല്ലോ, ഇതിലെങ്കിൽ നിൻ്റെ പേര് കണ്ടില്ലല്ലോ. അപ്പം അവർക്കൊക്കെയുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. വീണ്ടും ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഈ സിനിമയിലെ നായകൻ ഒരു ചുറ്റുളങ്ങരക്കാരനാണ്. ഞാനും ഒരു ചുറ്റുളങ്ങരക്കാരനാണ്. ചുറ്റുളങ്ങര എൻ്റെ നാടാണ്. നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു കലാരൂപമാണ് കുത്തിയോട്ടവും പിന്നീട് എൻ്റെ കുത്തിയോട്ടപ്പാട്ടും. കുത്തിയോട്ടപ്പാട്ടെന്ന് പറയുമ്പോൾ ചുറ്റുളങ്ങര ദേവി സങ്കല്പത്തെ പാടുത്തിക്കൊണ്ട് എഴുതുന്ന രചനകളാണ്. അങ്ങനെയുള്ള ഒരുപാട് രചനകൾ എഴുതുവാനും പാടുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു കുത്തിയോട്ടപ്പാട്ട് എഴുത്തുകാരൻ എന്നുള്ളൊരു ബേസാണ് എന്നെ ഈ സിനിമയിലേക്ക് എത്തിച്ചത്. പിന്നീട് ഈ ചെട്ടുളങ്ങരയുമായിട്ട് ബന്ധപ്പെട്ട് അഭിമാനിക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനകത്തിലുണ്ട്. ചെട്ടുളങ്ങരയുടെ ഫേമസ് ഫെസ്റ്റിവലായിട്ടുള്ള കുംഭഭരണി മഹോത്സവത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട് ഈ സിനിമയ്ക്കകത്തിൽ. അതോടൊപ്പം ഈ സിനിമയുടെ ടേണിംഗ് പോയിന്റിലെത്തുമ്പോൾ അതിനകത്തിൽ ഇതിൻ്റെ നായകനായ പവി നായികയ്ക്ക് ചെട്ടുളങ്ങരയുടെ ഓണാട്ടുകരയുടെ രുചിക്കൂട്ടായ അസ്ത്രം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സീനുണ്ട്. അത് ഈ സിനിമയുടെ ഹൃദയമാണ്. വളരെ മനോഹരമാണ് ആ സീൻ എന്ന് പറയുമ്പോൾ. ഒരുപാട് യൂട്യൂബേഴ്സ് ഒരു കാരണവുമില്ലാതെ നെഗറ്റീവ് റിവ്യൂസ് ഈ പടത്തിനെതിരെ ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ കണ്ടിറങ്ങി കഴിയുമ്പോൾ മനസ്സ് നിറയുന്ന ഒരു ഫീല് തരുന്ന ഒരു മനോഹരമായ ചിത്രം തന്നെയാണ് പവി കെയർടേക്കർ. മലയാള സിനിമയിലേക്കൊരു വ്യത്യസ്തമായ കോമഡിയുടെ പാറ്റേൺ തിരിയുന്ന ആളാണ് നമ്മുടെ ദിലീപ് എന്ന നായകൻ. വാക്കുകൾ കൊണ്ട് സ്പോണ്ടേനിയസ് ആയിട്ട് കോമഡികൾ പറയുക, ശരീരഭാഷ കൊണ്ട് നമ്മളെ ചിരിപ്പിക്കുക. അങ്ങനെ ദിലീപേട്ടന് മാത്രം കഴിയുന്ന കോമഡിയുടെ കുറേ വ്യത്യസ്തമായ ട്രാക്കുകളുണ്ട്. അത് വേറെ ആരും ആ മീറ്ററിൽ പിടിച്ചു കഴിഞ്ഞാൽ ശരിയായില്ലെന്നാണ് എൻ്റെ പക്ഷം. അങ്ങനെയുള്ള ആ ഒരു ട്രാക്ക് കൃത്യമായ രീതിയിൽ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. എന്തായാലും ജനപ്രിയ നായകൻ്റെ, മലയാളത്തിൻ്റെ ചാർലി ചാപ്ലിൻ്റെ ഈ ചിത്രത്തിൽ എൻ്റെ ആദ്യ മലയാള ഗാനം കുറിക്കാൻ കഴിഞ്ഞ സന്തോഷത്തോടെ പവി കെയർടേക്കർ എന്ന ഈ ചിത്രം വലിയ വിജയമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.